നമസ്കാരം. ഇസ്രായേലും ഹമാസും വെടിനിർത്തിയതിന് എന്തിനാണ് സുഡാപ്പികളെ നിങ്ങൾ പോയി ആ പാവം സന്തോഷ് പണ്ഡിറ്റിന് പൊങ്കാല കൊടുക്കുന്നത്? അദ്ദേഹമാണോ അവിടേക്ക് ആദ്യം റോക്കറ്റ് വിട്ടതും പിന്നെ ഈ യുദ്ധത്തിലേക്ക് ഇവരെയൊക്കെ നയിച്ചതും? സന്തോഷ് പണ്ഡിറ്റ് അല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ സന്തോഷ് പണ്ഡിറ്റിന് പോയി പൊങ്കാല ഇട്ട് കൊടുക്കുന്നത്? അദ്ദേഹം ഹമാസും ഇസ്രായേലും വെടിനിർത്തി എന്നുള്ള വാർത്ത ഇടുകയല്ലേ, അല്ലെങ്കിൽ അത് പോസ്റ്റായിട്ട് ഇടുകയല്ലേ അദ്ദേഹം ചെയ്തുള്ളൂ? അതിന് നിങ്ങൾ ഇത്രയും അസഹിഷ്ണുത കാണിക്കുന്നത് എന്താണ്? അദ്ദേഹം ഒരു നല്ല കാര്യമല്ലേ ചെയ്തത്? അല്ലാതെ എന്തെങ്കിലും മോശമായിട്ടൊന്നും അല്ലല്ലോ അദ്ദേഹം ചെയ്തത്. അതിന് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന് താഴെ പോയി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അസഭ്യ വർഷം ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്? നിങ്ങൾ അതിനു മുമ്പേ എത്രയോ തവണ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ എത്രയോ തവണ ഇതേപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇതാ ഇസ്രായേൽ തകരാൻ പോകുന്നു, ഇതാ ഇസ്രായേലിനെ ഹമാസ് തകർത്ത് തരിപ്പണമാക്കാൻ പോകുന്നു, ഇസ്രായേലിൻ്റെ അയൺ ഡോം തകർന്നു, അതിന് ഹമാസിൻ്റെ റോക്കറ്റുകളെ തടയാനുള്ള ശക്തിയില്ല, പ്രാപ്തിയില്ല, ഇസ്രായേൽ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എത്ര എത്ര വീഡിയോകളാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഹമാസ് അനുകൂലികൾ, പാലസ്തീൻ അനുകൂലികൾ എത്ര എത്ര വീഡിയോകളാണ് യൂട്യൂബിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കയറ്റിവിട്ടത് എന്നൊന്ന് ഓർത്തു നോക്കുക. ഇതേ നിങ്ങൾ തന്നെ ഇങ്ങോട്ട് മാറിയിട്ട് ഈ വീഡിയോ അപ്പ് ചെയ്തതിന് ശേഷം നേരെ ഫ്ലെക്സ് കടയിലോട്ട് ഓടുക, സേവ് ഗാസ എന്ന ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കും എന്ന് ആത്മവിശ്വാസമുള്ള നിങ്ങൾ എന്തിനാണ് സേവ് ഗാസ എന്ന ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി ഓടുന്നത്? അപ്പോൾ ഇതൊന്നുമല്ല കാര്യം, വർഷാവർഷം നിങ്ങൾ നടത്തുന്ന ഒരു വൻ ബിസിനസ്സാണ് ഈ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം. ഇസ്രായേൽ തീർച്ചയായിട്ടും ഇത് അവർ ആഗ്രഹിച്ച് ചെയ്യുന്നതേയല്ല. അവസാനം സഹികെട്ട് നിവർത്തി കെടുമ്പോൾ മാത്രമാണ് അവർ തിരിച്ചടിക്കുന്നത്. ഓരോ വർഷവും കൃത്യമായും നോമ്പ് കാലത്ത് തന്നെ ഹമാസ് ഈ സംഘർഷത്തിന് തുടക്കമിടും. അതിനുശേഷം പരിക്ക് പറ്റിയതും മരണപ്പെട്ടതുമായിട്ടുള്ള കുട്ടികളെ കാണിച്ച് ലോകം മുഴുവൻ പിച്ചിയെടുക്കും. അതിൽ നിന്ന് കിട്ടുന്ന കോടികൾ വെച്ച് സുഖിച്ച് കഴിയും. കുറച്ച് കോടികൾ ആയുധം വാങ്ങാൻ ഉപയോഗിക്കും. എന്നിട്ട് ആ ആയുധവുമായിട്ട് ജനവാസ കേന്ദ്രങ്ങളിൽ, അല്ലെങ്കിൽ സ്കൂളിൻ്റെ അടുത്തുള്ള, അല്ലെങ്കിൽ ആശുപത്രി കെട്ടിടത്തിൻ്റെ അടുത്തൊക്കെ ഓരോ ക്യാമ്പ് സംഘടിപ്പിച്ച് അവിടെ അങ്ങ് പതുക്കെ പറ്റിക്കൂടി വളരും. എന്നിട്ട് അടുത്ത വർഷം വീണ്ടും നോമ്പുകാലമാവാൻ നോക്കിയിരിക്കും. ആ നോമ്പുകാലമാവുമ്പോൾ വീണ്ടും തുടങ്ങും പഴയ കലാപരിപാടികൾ. ഇവർ താവളമടിച്ചിരിക്കുന്ന സ്കൂളിനടുത്തുള്ള സ്ഥലമാണെങ്കിൽ, അല്ലെങ്കിൽ ആശുപത്രി കെട്ടിടത്തിൻ്റെ അടുത്തുള്ള സ്ഥലമാണെങ്കിൽ, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് റോക്കറ്റ് വിടും. ഇന്ന് ഇതേപോലെയുള്ള ഈ യുദ്ധങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും, അല്ലെങ്കിൽ ഈ ആധുനിക കാലത്ത് മനുഷ്യരെക്കാൾ കൂടുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് എന്ന കാര്യം അറിയാൻ മേലാത്തതൊന്നും അല്ലല്ലോ ഇവിടെയുള്ള ഹമാസ് അനുകൂലികൾക്കൊന്നും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്കൂളിൻ്റെ അടുത്ത് നിന്ന്, അല്ലെങ്കിൽ ഒരു ആശുപത്രി കെട്ടിടത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു റോക്കറ്റ് ഇസ്രായേലിലോട്ട് പോയി കഴിഞ്ഞാൽ, അവിടെയുള്ള അവരുടെ സംവിധാനം ഉപയോഗിച്ച് അത് എവിടെ നിന്നാണ് വന്നത് എന്നുള്ള നോക്കിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവർ തിരിച്ച് ആ സ്ഥലത്തേക്ക് അവരുടെ മിസൈൽ വിടുകയോ, അല്ലെങ്കിൽ മറ്റ് ബോംബിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ആ കെട്ടിടം തന്നെ, ആ അല്ലെങ്കിൽ ആ പ്രദേശം തന്നെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യും. ഇതല്ലേ സത്യത്തിൽ അവിടെ നടക്കുന്നത്? അപ്പോൾ അവിടെ ഒരു റോക്കറ്റ് അങ്ങോട്ട് വിട്ടാൽ അതിന് പ്രത്യാക്രമണമായിട്ട് തിരിച്ചിങ്ങോട്ട് മിസൈൽ വരണമെന്നും, ഈ സ്കൂളോ അല്ലെങ്കിൽ ഈ ആശുപത്രിയോ തകർക്കപ്പെടണമെന്നും, അതുവഴി നിരവധി രോഗികളും കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടണമെന്നും, അങ്ങനെ കൊല്ലപ്പെട്ടാൽ മാത്രമേ അവരുടെ ഫോട്ടോയും വീഡിയോയും കാണിച്ച് ലോകം മുഴുവൻ ഇങ്ങനെ എരന്ന് ഇരവാദം പറഞ്ഞ് കോടികൾ സമ്പാദിക്കാൻ പറ്റുമെന്നും, ആ സമ്പാദിച്ച് കിട്ടുന്ന കോടികൾ കൊണ്ടാണ് ഹമാസ് നേതാക്കളുടെ മക്കളും ഭാര്യമാരും ബന്ധുക്കളുമൊക്കെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി സുഖിച്ച് ജീവിക്കുന്നതും എന്ന നഗ്ന സത്യം ഇന്ന് ലോക ജനങ്ങൾക്ക് പകുതിയിലേറെ പേർക്കും അറിയാം. അതുകൊണ്ടാണ് ഇത്തവണ, ശ്രദ്ധിക്കുക, ഇത്തവണ കേരളത്തിൽ അധികം സേവ് ഗാസ ഫ്ലെക്സോ ബോർഡോ ഒന്നും ഉയരുകയുണ്ടായില്ല. കാര്യം, ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി തുടങ്ങി. സത്യം മനസ്സിലാക്കി വരുമ്പോൾ അത് സത്യം വിളിച്ചു പറയുന്നവരെ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? അവരുടെ പോസ്റ്റ് താഴെ പോയി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊങ്കാലയിടുന്നത്? സന്തോഷ് പണ്ഡിത് എന്ന വ്യക്തി നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഹമാസും ഇസ്രായേലും വെടിനിർത്തി എന്നൊരു പോസ്റ്റ് ഇടുന്നതിന് താഴെ പോയി നിങ്ങൾ എന്തിനാണ് ആ മനുഷ്യനെ തെറി വിളിക്കുന്നത്? നിങ്ങൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇസ്രായേലിനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അതേ നാവ് കൊണ്ട് തന്നെയല്ലേ സേവ് ഗാസ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്? സത്യത്തിൽ യുദ്ധം ആഗ്രഹിക്കുന്നത് ആരാണ്? യുദ്ധം ചെയ്യണമെന്നും ലോകത്തെ അവസാനത്തെ ജൂതനവരെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണം എന്ന് പറയുന്നതാരാണോ
ഒരിക്കലും സന്തോഷ് പണ്ഡിറ്റോ മറ്റുള്ളവരോ അല്ല. ഈ യുദ്ധം തുടക്കമിടുന്നതും നിങ്ങൾ തന്നെയാണ്. ഈ യുദ്ധം അവസാനം ഗതികെട്ട് നിവർത്തിയില്ലാതെ ആ അനുരഞ്ജനത്തിന് പോകുന്നതും എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കുന്നതും നിങ്ങൾ തന്നെയാണ്. ഈ ഇരവാദം പറയുന്നതും നിങ്ങൾ തന്നെയാണ്. പക്ഷേ സത്യം വിളിച്ചു പറയുന്നവരെ പൊങ്കാലയിടുന്നതും നിങ്ങൾ തന്നെയാണ്. ഇതൊന്നും എല്ലാ കാലവും വിലപ്പോവില്ല എന്ന് ഓർത്താൽ നന്ന്. സന്തോഷ് പണ്ഡിറ്റ് എന്ന വ്യക്തി സ്വതന്ത്ര വ്യക്തിയാണ്. അദ്ദേഹം ആരെയും അസഭ്യം പറഞ്ഞില്ല, ആരെയും മോശമാക്കിയൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ചെയ്ത ഏക കാര്യം ഇസ്രായേലും പാലസ്തീനിലെ ഹമാസ് തീവ്രവാദികളും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്നു അല്ലെങ്കിൽ അവസാനിക്കാൻ പോകുന്നു എന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇടുക മാത്രമാണ് ചെയ്തത്. ബാക്കി കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.